ഗ്ലോറി ടു ഗോഡ്. ക്രിസ്തുവിൽ എല്ലാവർക്കും വന്ദനം. കർത്താവ് നമ്മളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നിങ്ങളോട് ഒരുമിച്ച് ഈ ദൈവിക സന്ദേശം കൈമാറുന്നതിൽ ഞാൻ വളരെയധികമായി സന്തോഷിക്കുന്നു. നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള പ്രാർത്ഥനകൾക്കും പ്രോത്സാഹനങ്ങൾക്കും വളരെയധികമായി നന്ദിയെ ഞാൻ അറിയിക്കുകയാണ്. ഞാൻ ചെറിയ ഒരു സന്ദേശം നിങ്ങളിലേക്ക് കൈമാറുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ വീണുപോകുന്നൊരനുഭവങ്ങൾ, അല്ലെങ്കിൽ കുഴഞ്ഞു പോകുന്നൊരനുഭവം, ജീവിത മരുഭൂമിക്കകത്ത് ക്ഷീണിച്ചു പോകാത്തവരാരുമില്ല, ജീവിതത്തിൻ്റെ മരുഭൂമിക്കകത്ത് തളർന്നു പോകാത്തവരും ആരുമില്ല. ചില വിഷയങ്ങൾക്ക് ചെറിയൊരു പ്രശ്നം മതി നിന്റെ ജീവിതത്തെ പലപ്പോഴും നിന്നെ തളർത്തിക്കളയാൻ, അല്ലേ? ചെറിയ ചില വിഷയങ്ങൾ ചിലരുടെ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളെ അതിജീവിക്കും, പക്ഷേ വലിയ പ്രശ്നങ്ങളായിരിക്കാം ഒരുപക്ഷെ ഒത്തിരി തളർത്തിക്കളയുന്നത് ജീവിതം. എന്നാലും പക്ഷേ ഒരു കാര്യമുണ്ട്, മാനുഷികമായി ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരാരുമില്ല. എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളിലൊക്കെ അതിജീവിച്ച് കയറി വരുന്ന ഒരു വ്യക്തിയാണ് നീ എങ്കിൽ ഒറ്റക്കാരമേ ഉള്ളൂ നിന്റെ ജീവിതത്തിനകത്ത്. ആ നിന്നെ ദൈവം അസാധാരണമായ രീതിയിലേക്ക് ദൈവം കൊണ്ട് നിർത്തുമെന്നുള്ളതിൻ്റെ തെളിവുകളാണ്. കാരണം ഒന്ന് വിശ്വസിക്കുക, ആ ഒരു പ്രശ്നങ്ങളുടെ മുമ്പിൽ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രത്യേകത എന്തറിയാമോ? ആരും കാണത്തില്ല. ഒരു പാരം നിന്റെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ ഒരു നല്ല വാക്ക് പറയാം, പോട്ടെ സാരമില്ല എന്ന് പറയാൻ ആരും കാണത്തില്ല. ആമേൻ. ഇല്ല സാരമില്ല, ഞങ്ങളെല്ലാം കൂടെയുണ്ടെന്ന് പറയാൻ ചിലപ്പോൾ ഒരു നല്ല വാക്ക് പറയാൻ ആരും കാണത്തില്ല. പക്ഷേ അതൊന്നും നിന്നെ ബാധിക്കരുത്. ആരുമില്ല എങ്കിലും ഒരുവനുണ്ട്, അവൻ്റെ പേരാണ് യേശു എന്നുള്ള ഒരു വാക്ക്. അത് മറന്നു പോകരുത്. യേശു എന്ന വാക്ക്, യേശു നിന്റെ കൂടെ ഉണ്ടോ എങ്കിൽ ഏത് പ്രശ്നങ്ങളിൽ നിന്നും ഏത് സാഹചര്യങ്ങളിൽ നിന്നും അവൻ നിനക്ക് ഉത്തമരക്ഷകനായി തന്നെ മാറും. വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു, രക്ഷിപ്പാൻ കഴിയാതെ വേണം യഹോവയുടെ കൈക്കുറുകിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വേണം അവൻ്റെ ചെവി എന്ത് ചെയ്തിട്ടില്ല, മന്ദമായിട്ടില്ല. പ്രൈസ് ഗാഡ്. നിങ്ങൾ ചിന്തിക്കുക, ആരും കരം പിടിക്കാൻ ഇല്ലാതിരിക്കുമ്പോൾ ഒരുവിൻ്റെ കരം നിന്റെ കൂടെയുണ്ട്, സമീപസ്ഥയുണ്ട്, ആ രക്ഷയ്ക്കുന്ന കരമുണ്ട്. ഒരിക്കലും നമുക്കറിയാം, പത്രോസ് വെള്ളത്തിനകത്തേക്ക് മുങ്ങിപ്പോകുന്നു, നോക്കി നിൽക്കുന്ന യേശു കയ്യും കെട്ടിക്കൊണ്ടിരിക്കുകയല്ല യേശു ചെയ്തത്. പിന്നെ എന്താ ചെയ്തത്? യേശു കർത്താവ് എന്ത് ചെയ്തു? മുങ്ങിപ്പോകുന്നവൻ്റെ കരത്തിന് കയറി പിടിച്ചു. നീ വെള്ളത്തിനകത്തേക്ക് മുങ്ങുമ്പോൾ, പ്രശ്നത്തിനകത്തേക്ക് മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുമ്പോൾ നീ നിലം പതുക്കുകയാണ് എന്ന് നീ ചിന്തിക്കരുത്. ഇല്ല ആമേ, നിന്നെ കൈപിടിക്കുന്ന ഒരുവൻ നിന്റെ അടുത്തുണ്ട്. ആമേ. വചനത്തിനകത്ത് ഇങ്ങനെ വായിക്കപ്പെടുന്ന ഒരു ഭാഗം എന്നെ പെട്ടെന്ന് ചിന്തിപ്പിക്കുന്നു. ഹോശിയാ പ്രവചനം 6-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം, 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും, 3-ാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും, നാം അവൻ്റെ മുൻപാകെ ജീവിക്കും. നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിയുവാൻ നാം ഉത്സാഹിക്കുക. അവൻ്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്, അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്നു, പിന്മഴ പോലെ തന്നെ അവൻ നമ്മുടെ അടുക്കൽ വരും. അവിടെ വായിക്കപ്പെടുന്ന ആ വചനത്തിൻ്റെ ആഴം ഒന്ന് നോക്കിക്കേ. അവിടെ വായിക്കുന്നു, 2 ദിവസം കഴിഞ്ഞിട്ട്. ഈ 2 ദിവസത്തിന് മുമ്പിൽ എന്താണ് നടന്നിരിക്കുന്നത്? അവിടെ രോഗമായി മാറുന്നുണ്ട്, അവിടെ പ്രയാസമായി മാറുന്നുണ്ട്, മുറിവുകളായി മാറുന്നുണ്ട് ഈ 2 ദിവസം. എന്നാൽ 3-ാമത്തെ ദിവസം എന്ന് പറയുന്നത് നിന്റെ ജീവിതത്തെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന ഒരു ദിവസമാണ്. നമ്മൾ നോക്കിക്കേ, ഒരു കുഞ്ഞിനെ നമുക്കറിയല്ലേ, ആ കുഞ്ഞിങ്ങനെ ജനിച്ച് അതിങ്ങനെ കമന്ന് കിടക്കുന്ന ഒരു സീസണെ നോക്കിയിരിക്കുക. കമന്ന് കിടക്കുന്ന സമയത്ത് അത് പിന്നീട് ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഒന്ന് നടക്കുന്നത് കാണാനായിട്ടല്ലേ. കുറച്ച് ദിവസങ്ങൾ അതിങ്ങനെ മുട്ടലടിഞ്ഞേക്കാം, അതിങ്ങനെ അതിനുശേഷമായിട്ട് ഒന്ന് പിടിച്ച് അത് എഴുന്നേക്കാൻ ശ്രമിക്കും. അതിനിങ്ങനെ എന്ത് ചെയ്യും? എഴുന്നേക്കാൻ ശ്രമിക്കും. ആ ഒന്ന് എഴുന്നേക്കും താഴെ പോകും, ഒന്ന് എഴുന്നേക്കും താഴെ പോകും. പക്ഷെ ആ കുഞ്ഞ് തൻ്റെ പ്രയത്നം അവസാനിപ്പിക്കത്തില്ല. ഹലോ, എൻ്റെ കൂടെയുണ്ടോ? ആ ഒന്ന് എഴുന്നേക്കുമ്പോൾ താഴെ പോകുമ്പോൾ അത് 10 പ്രാവശ്യമല്ല, 20 പ്രാവശ്യമല്ല, 30 പ്രാവശ്യമല്ല, വീണാലും അത് വീണ്ടും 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 ട്രൈ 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 ചെയ്തുകൊണ്ടേ ഇരിക്കും. അങ്ങനെ ദിവസങ്ങൾ പോകും, ചില ഒരു പക്ഷെ മാസം പോയേക്കാം, അങ്ങനെ പോകും. പക്ഷെ ഒരു മാസം നോക്കുമ്പോൾ ഒരു ദിവസം എന്ത് ചെയ്യും? താ ഇന്നലകളിൽ വീണ വെച്ചി കുഞ്ഞ് ഇന്ന് വീഴുന്നില്ല, അത് നടക്കുക ചെയ്യുന്നത്. അത് എങ്ങനെയോ എഴുന്നേറ്റു, പക്ഷെ ഇപ്പോൾ അത് വീഴുന്നില്ല, ഒരു സ്റ്റെപ്പ് തനിക്ക് വെക്കാൻ കഴിഞ്ഞു. പിറ്റേ ദിവസം, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് 2 സ്റ്റെപ്പായി, 3 സ്റ്റെപ്പായി. പിന്നീട് ജീവിതത്തിൽ വീഴുകയല്ല, അത് നടന്നു തുടങ്ങുകയാണ്, അത് എഴുന്നേറ്റ് തുടങ്ങുകയാണ്. എന്നെ കാണുന്ന പ്രിയപ്പെട്ടവരോട് ആത്മാവിൽ ഞാൻ ആ ദൂതിനെ ഒന്ന് പറയാം, ചില വീഴ്ചകൾ കൊണ്ട് നീ അവസാനിക്കുകയല്ല പ്രിയപ്പെട്ടവരെ, ചില വീഴ്ചകൾ കൊണ്ട് നീ തീരുകയല്ല, നിന്റെ ദർശനം തീരുകയല്ല, ചില സാഹചര്യങ്ങൾ അടയുന്നത് കൊണ്ട് നീ തീരുകയല്ല. പിന്നെ എന്താണ്? നീ പിടിച്ചെഴുന്നേൽക്കുന്ന ഒരു ദിവസം വരാൻ പോകുകയാണ്. നിന്റെ കാലിൽ ദൈവം നിന്നെ നിർത്തും.
നീ ജീവിക്കും, നീ എഴുന്നേൽക്കും, നിന്റെ ജീവിതത്തിൽ നീ നിനക്കൊരു എഴുന്നേൽപ്പ് ദൈവം നിനക്ക് വേണ്ടി തരാൻ പോവുകയാണ്. നീ കണ്ടിട്ടില്ലാത്ത തലത്തിൽ ആത്മാവിൻ്റെ ഒരു പ്രത്യേക നിയോഗങ്ങൾ നിന്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് ചെയ്തു തരാൻ പോകുന്നു എന്ന് വിശ്വസിക്കുവാൻ നിനക്ക് കഴിയട്ടെ. ഇത് നിയോഗത്തിൻ്റെ ദിവസമാണ്, ഇത് ദൈവപ്രവൃത്തിയുടെ ദിവസമാണ്, ഇത് അത്ഭുതങ്ങളുടെ ദിവസമാണ്. ഈ ദൂതനെ എത്ര പേർക്ക് ആത്മാവിൽ കാണാൻ പറ്റും? ഇന്ന് പറ, ഇനിയുള്ള ദിനങ്ങൾ ഞാൻ നിലംപതിക്കുന്ന ദിനങ്ങളല്ല, ഇനിയുള്ള ദിനങ്ങൾ ഞാൻ അവസാനിക്കപ്പെടുന്ന ദിനങ്ങളല്ല, പിന്നെയോ ഞാൻ എഴുന്നേൽക്കുന്ന ദിനമാണ്. എൻ്റെ കാലുകളെ മാൻപേടന്റെ കാലു പോലെയാക്കുന്ന, ഉറപ്പിക്കുന്ന, വേഗത്തിലേക്ക് ഓടിക്കയറ്റാൻ പോകുന്ന ഒരു തലത്തിലേക്ക് ദൈവനെ കൊണ്ടുപോകാൻ പോകുന്നു എന്ന് വിശ്വസിക്കുവാൻ കഴിയട്ടെ. അങ്ങനെ വിശ്വസിക്കുവാൻ കഴിഞ്ഞാൽ ഒരു ജയമുണ്ട്, നിശ്ചയമാണ്. അതിലേക്ക് നിങ്ങൾ ഉറച്ചുകൊള്ളുക, ആത്മാവിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുമായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഈ എപ്പിസോഡുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. അവർക്കിതൊരു ബലമായി മാറട്ടെ, അവർക്കൊരു വിടുതലും ആശ്വാസവും അനുഗ്രഹമായി മാറട്ടെ. അതിനായി കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗോഡ് ബ്ലെസ് യു. ആമേൻ, ആമേൻ, ആമേൻ.